Hi friends, welcome back to my YouTube channel. Today I am going to introduce you a new product named Kurnikkatils Thalis Pathadi Churnam. Thalis Patram, Kurumalagu, Tippalli, Chukku, Yelam, Kurva, Yelli, Kalkandam, തുടങ്ങിയ ഔഷധ മൂലകങ്ങൾ ആയുർവേദ വിധി പ്രകാരം സംയോജിപ്പിച്ചതാണ് താലിസ് പത്താതി ചൂർണം. കഫക്കെട്ട്, ചുമ, ശ്വാസതടസ്സം, ആസ്മ, ഛർദി മുതലായവയ്ക്ക് ഉത്തമ പ്രതിവിധിയാണ് കുറിഞ്ഞിക്കാട്ടിലെ താലിസ് പത്രാതി ചൂർണം. ഉപയോഗക്രമം 3 മുതൽ 5 ഗ്രാം വീതം ദിവസവും 3 മുതൽ 4 നേരം കഴിക്കുക. അല്പം തേനിലോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളത്തിലോ ചാലിച്ചും കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 50 ഗ്രാം താലിസ് പത്താതിക്ക് വെറും 55 രൂപ മാത്രം. If you want this product, please do comment below my video. If you like my video, please share with your friends. And if you didn't subscribe to my channel, please do subscribe. That's all. Have a nice day. Thank you.